ഒരു ഉസ്താദിനോട് ഞാൻ പറയാണ്, നമ്മളെ സുന്നത്തുകളായി പഠിപ്പിച്ച ഓരോന്നും അത് നമ്മൾ ആ സന്ദർഭത്തിൽ അത് ചെയ്യുക തന്നെ വേണം. ഉദാഹരണത്തിന് വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച യൗമുൽ ജുമുഅ, അത് അല്ലാഹു തആല നമുക്ക് നൽകിയത് എത്ര മഹത്തമാണ്. യൗമുൽ ജുമുഅ അത് 24 മണിക്കൂറാണ് അല്ലേ. പണ്ടത്തെ ആൾക്കാരൊക്കെ 3 ഏത് ഓതീനി, 3 അൽകൗഫ് ഓതീനി, മഹാന്മാരൊക്കെ. നമ്മൾ ഒന്നെങ്കിലും ഓതാ അല്ലാഹു തോഫീക്ക് ചെയ്യട്ടെ അല്ലേ. നമ്മളൊരു ഹദീസിലുണ്ട് അൽകൗഫ് മുഴുവൻ ഓതിയിട്ടില്ലെങ്കിലും ഏതോ ആയാലും മതി, 10 ആയത്ത് ഓതിയാലും മതി, അയ്മനാണ് കഴിച്ചിലാകാനാ ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇരിക്കട്ടെ, അത് ഞാൻ പറയുന്നത് അവിടെ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച മൂലാര് ഇള്ളിക്ക് ഏറ്റവും മുന്തിയ തുണി കുപ്പായം തേച്ച് ഇസ്തിരിട്ട് നല്ല മിനുക്കി തന്നെ നിൽക്കണം. ഒന്ന് എന്ത് വേണം, നല്ല ഒരു ഖതീബിന്റെ സിയ്യ് മിമ്പർമക്ക് കയറുമ്പോൾ നിർബന്ധം തന്നെയാണ് ഇത് കണക്കാക്കണം നമ്മൾ. ആ അത് ചെറുതല്ലേ, പോലീസുകാരനെ പേടിക്കാൻ എപ്പോഴാണ്, ഓൻ്റെ യൂണിഫോമിൽ വരുമ്പോഴാണ് അല്ലേ. വക്കീലിനെ ശ്രദ്ധിക്കാൻ എപ്പോഴാണ്, അയാൾ കോട്ടിട്ട് വരുമ്പോഴാണ്. ജഡ്ജിനെ ശ്രദ്ധിക്കാൻ എപ്പോഴാണ്, അയാൾ അതിൻ്റെ വിഷയത്തിൽ വരുമ്പോഴാണ്. എന്താണ് ഖതീബിനെ പറ്റി ബുഖാരി ഇമാമിന്റെ ഭാഷ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതാ, കഅന്നഹു മുൻദിറു ജൈഷിൻ, ഞാൻ ഇവിടെ ഏത് ഓതിയാലും അതൊക്കെ കാണാപ്പാടുള്ളതാണ് ഈ ഇരിക്കണ മഹാന്മാർ, എന്തെങ്കിലും പറഞ്ഞു പോകാൻ പറ്റിയ സ്ഥലമല്ലത്. കഅന്നഹു മുൻദിറു ജൈഷിൻ, ഖതീബിനെ പറ്റി മുത്തനബി പറഞ്ഞതെന്താ, കഅന്നഹു മുൻദിറു ജൈഷിൻ, പട്ടാളത്തിന്റെ ചീഫ് കമാൻഡറെ പോലെ, പട്ടാളത്തിന്റെ ചീഫ് കമാൻഡറെ പോലെ, അതാണ് ഖതീബ്. അപ്പൊ ഖതീബ് എങ്ങനെ വേണം, ഖതീബ് മോട്ടോർ സൈക്കിൾ മേലെ ആ തൽക്കാലം നേരത്തിന് വന്നിട്ട് കിടും എന്നാണ് അവിടെ നിർത്തിയിട്ട് പാഞ്ഞാണ് കാര്യം മിമ്പർമക്ക്. അതല്ല, പിന്നെ ഖതീബ് അദ്ദേഹത്തിന്റെ സിയോട് കൂടെ റെഡിയായി നിന്നിട്ട് ഇദാ ദഖല വസല്ലമ, ഇദാ ദഖല വസല്ലമ, അപ്പോഴേക്ക് മറ്റേ ആൾ മടച്ചോനെ ആ മൈസറ വിളിക്കുന്ന ആൾക്ക് നല്ല ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാം. അങ്ങനെയാ മൈസറ വിളിച്ചത്, അതിനെന്തിനാ പിന്നെ ഓൻ വിളിച്ചാൽ നിൽക്കണത്, ഇതൊരു ഉണർത്തലാണ്. അത് ആ ബാളെടുത്തിട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് മഅഷിറൽ മുസ്ലിമീന റഹിമക്കുമുല്ലാഹ്, അതാണ് കേട്ട അപ്പുറം അപ്പുറം അശ്രദ്ധ ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇരിക്കണ തിരിയണ്ടേ, കാല് നീട്ടി വെച്ചോലൊക്കെ മടക്കി വെക്കണ്ടേ. അതിനല്ലേ മഹേശ്വർ, ആ മഹേശ്വർ വിളിച്ചത് കയ്യനോട് കൂടെ. അതുവരെ നമ്മളോട് ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുന്ന ആളാന്ന് പറഞ്ഞല്ല ഖതീബ് വരികയാണ്, നല്ല താടിയൊക്കെ മീശൊക്കെ വെട്ടി താടിയൊക്കെ ഒപ്പിച്ച് നല്ല മട്ടത്തിൽ പള്ളിപ്പടിക്കൽ വെക്കണ സെൻറ്റുണ്ട്, പൈസ കുറവാണ് മണം ജാസ്തിയാണ്, അങ്ങനത്തെ ഒരു സെൻറ്റൊക്കെ ഒന്ന് പൂശി ആ പിന്നെ തലീക്കട്ടൊക്കെ കെട്ടി അതിൻ്റെ നമുക്ക് കോട്ട് കിട്ടിക്കണതേ, പെണ്ണുങ്ങൾക്ക് പറഞ്ഞടിച്ചാലുള്ള കോട്ടല്ലത്, നല്ല കോട്ട് കിട്ടിക്കണം, ആ കോട്ടൊക്കെ നിട്ട് മേൽത്തട്ടിട്ടിട്ട് ഇതാ ദഹല വസല്ലമ, നേരെ ഖതീബ് മിമ്പർമക്കാണ് കയറി. മിമ്പർമക്കാണ് കയറിയിട്ട് എങ്ങനെ സലാം പറയണ്ട്, എനിക്ക് ഞാൻ ഇതിനൊക്കെ ഒരു ഒരു പരിഹസിക്കാൻ പറ്റി, അങ്ങനെ ഒന്നും നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട. നമ്മൾ ജീവിക്കണ കാലഘട്ടം തലമുറ മാറിയിട്ടുണ്ട്, വല്യാപ്പാര തലമുറ കഴിഞ്ഞു, ബാപ്പാര തലമുറ അസ്തമിക്കാറായി, ഇപ്പം മക്കളെ തലമുറയിൽ തന്നെ കുറഞ്ഞിട്ട് പേരമക്കളെ തലമുറയാണ് ഇപ്പം ഉള്ളത്. ഇവർ ദുനിയാവാകെ യാത്ര ചെയ്ത് വന്നതാണ്, പഴയ കാലത്ത് നടന്നു പോയിട്ട് പഠിക്കണമെന്ന് നടക്കണ ദൂരത്തേക്കുള്ള ഇത് കിട്ടിയാൽ മതി, പിന്നെ ബസ് വന്നു അപ്പോൾ കുറച്ചും കൂടി ദൂരത്തേക്കുള്ള പഠിച്ചേണ്ടി വന്നു, തീവണ്ടി വന്നു, തിരുവനന്തപുരം വരെ പോകേണ്ടി വന്നു. ഇപ്പം നമ്മളെ കേരളത്തിൽ ഇൻ്റർനാഷണൽ 4 എയർപോർട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം ദായികൾ ഒരുങ്ങാൻ. ആ ഖതീബ് മിമ്പർമക്കാണ് കയറിയ, കഅന്നഹു മുൻദിറു ജൈഷിൻ അല്ലേ, അതാണ് നമ്മളെ. അപ്പം ഖതീബ് മിമ്പർമയാണ് കയറിയാൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുല്ലാഹി വബറകാത്തു, സലാം പറഞ്ഞ് തുടങ്ങും ആ വലഭാഗത്ത് ഇങ്ങനെ. ആ സലാം പറഞ്ഞ് തീരുമ്പോഴേക്ക് തന്നെ എല്ലാവരും ഖതീബ് കണ്ട മാതിരി, അങ്ങനെയാണ് നോട്ടം വരുന്നത്. ഖതീബ് എല്ലാവരും കണ്ടമായി ഓരോരുത്തർക്കും തോന്നണം, ഉസ്താദ് ഇൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്, ഇൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. നിങ്ങൾ ഫ്ലക്സ് വെച്ച് കണ്ടല്ലോ മുഖ്യമന്ത്രിൻ്റെ, ആ ഫ്ലക്സും അങ്ങനെ നോക്കുകയാണ്, നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ നമ്മളൊപ്പം പോയിരുന്ന മാതിരി തോന്നും. അങ്ങനെയാണ് ഖതീബ് മിമ്പർമക്ക് കയറിയാണ് സലാം ചെല്ലേണ്ടത്. ആ എന്നിട്ട് ഞാൻ നമ്മൾ നോക്കുക, നമ്മളിങ്ങൾ ഇതിനൊന്നും ഞാൻ പഴയ സംഗതിനൊന്നും ആക്ഷേപിക്കല്ല, കാലഘട്ടം മനസ്സിലാക്കണം. നമ്മളിൽ നിന്ന് ആളുകൾ വെറുതെ അകലും. ഈ വഹാബി മുജാഹിദ് ഖാദിയാനി ഇവരൊക്കെ എന്താണ് പുറത്ത് നമ്മളെ ഖുത്ബനെയും ജുമാനെയൊക്കെ പരിഹസിക്കുകയാണ്, യുക്തിവാദികൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇതിനൊക്കെ പരിഹസിച്ച്. അവിടെ ദീൻ പഠിപ്പിച്ചതെങ്കിലും ചെയ്യും നമ്മൾ. ഇതാ ഒരു മിമ്പറിൻ്റെ ഒരു ഖുത്ബ എൻ്റെ കിതാബൻ പറഞ്ഞിട്ട് അൽഹംദുലില്ലാഹി റബ്ബ്, ഈ മുഖം എങ്ങനെയാണ് മൂടിയാൽ പിന്നെ എന്താ ചെയ്യുക പറഞ്ഞു ഈ അല്ലേ. ഉസ്താദിൻ്റെ മുഖം ഒന്ന് കാണണമെങ്കിൽ ജനങ്ങൾ ഹിളർനബിൻ്റെ വലിയ ആസീനോദണ്ടി വരും. ഇങ്ങനെയാണോ വേണ്ടത്? ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നമ്മൾ വാർത്ത വായിക്കണുണ്ടല്ലോ നിങ്ങൾ അല്ലേ, വാർത്ത വായിക്കണല്ലേ. വാർത്ത വായിക്കണത് വായിക്കുന്ന ആൾ നോക്കിയിട്ടാണോ വായിക്കണത്, കാണാതെയാണോ എങ്ങനെ വായിക്കണത്? നോക്കിയിട്ടാണ് വായിക്കണത്, പക്ഷെ നോക്കിയാണ് വായിക്കണത് എന്ന് കണ്ടാൽ തിരിയോ? അതാണ് സമർത്ഥമായ വായന, അതാണ് സമർത്ഥ വായന. ഇപ്പോൾ എവിടെ യുദ്ധം നടക്കുന്നത്? യുക്രൈനിൽ. യുക്രൈൻ്റെയും റഷ്യൻ്റെയും ഒക്കെ രാജ്യങ്ങളെ പേരന്നെ എത്ര വട്ടം പറഞ്ഞ് പഠിച്ചണം.
അല്ലേ? അവിടെ നടക്കുന്ന ഓരോ പട്ടാളക്കാരുടെ ആളുകളെയും പേരന് എത്ര വട്ടം പഠിച്ചണം അല്ലേ? അപ്പൊ നല്ല പോലെ ഗ്രഹപാഠം നടത്തിയിട്ടാണ് വായനക്കോരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നോക്കുന്നുണ്ട് തിരിയില. ഖതീബുമാരെ ഖതീബുമാരെ, ഖുതുബ ചുരുങ്ങ നിസ്കാരം വർദ്ധിക്കാന്നല്ല പറഞ്ഞിരിക്കുന്നത്, ആ ചുരുങ്ങിയ ഖുതുബ നല്ല പോലെ ഒന്ന് ഗ്രഹപാഠം നടത്തുക. വീണ്ടും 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 കാണാതെ പോകാണെന്ന് ഞാൻ പറഞ്ഞ നടത്തല്ല. ഖുതുബന്റെ ഏട് കയ്യിൽ നോട്ടെ. ആ അൽഹംദുലില്ലാന്റെ ഹാണ് കേൾക്കുമ്പോ തന്നെ ആളുകളൊക്കെ ഉണരലേണ്ട്. നമ്മളെ നോട്ടം ഇങ്ങനെ കണ്ടാല് അതൊരു ഗാംഭീര്യം വേണ്ടേ? ഫയാമൻ ഉഖരിജ അബൂഹു ബിദംബിൻ സഗീരിൻ ബഅദ അൻ കാന ലഹാ മാലിക കൈഫതത് മഅബി ദുഖൂലിഹാ ബിദുനൂബിൻ കൽജിബാലി ലസ്ത ലഹാ താരിക. ഇങ്ങനെ നോക്കാൻ നിങ്ങൾ ഓരോരുത്തരും നമ്മളെ കണ്ണ് മുഖത്തുനിന്ന് കണ്ണെടുക്കൂല. കാന്നഹു മുൻദിറു ജൈഷിൻ, കാന്നഹു മുൻദിറു ജൈഷിൻ, അതാണ് ഖുതുബ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പക്കാരും ഉലമാക്കളോട് നമ്മളെ പുറകിൽ നിസ്കരിക്കാൻ നിന്ന കുട്ടികളൊക്കെ ദുബായും അബുദാബിയും അവിടെയും ഇവിടെയും ഒക്കെ പോയിട്ട് ഒരു ഡിഗ്രി പഠിച്ചിട്ടും മറ്റത് പഠിച്ചിട്ടും മറിച്ചത് പഠിച്ചിട്ടും ഇതൊക്കെ നിൽക്കുന്ന കുട്ടികളാണ്. ആ ചെറുപ്പക്കാർ കുട്ടികളെ ഈ ഖുതുബയിലേക്ക് ആകർഷിക്കണമെങ്കിൽ നേരത്തെ നമ്മളെ ഖുതുബ ഉണ്ടായിരുന്നു. ഫൈല്ലം തബുക്കു ഫതബാക്കു, പഴയ ആൾക്കാരുടെ ഖുതുബ എന്താണ്? നിങ്ങൾക്ക് കരച്ചിരി വരുന്നില്ലെങ്കിൽ എന്താക്കണം? ഉണ്ടാക്കി കരയണം. അതാണ് പഴയ കാലത്തെ ഖുതുബ. നബാത്തിയ ഖുതുബ എങ്ങനെയാണ് ഓതിയാൽ? യാ റബ്ബ്, ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഈ കാസ മുസ്ലിം, അള്ളാഹു ദർജ ഏറ്റിക്കൊടുക്കട്ടെ. മാലിക് ദിനാർ പള്ളിയിൽ ഉസ്താദവർകൾ ഖുതുബക്കാണ് നിന്നാൽ കരയാത്ത ഒരാളും ഉണ്ടാവില്ല. തക്വ കൊണ്ടുള്ള വസിയത്ത് മുതൽക്ക് ഉസ്താദ് അസമ്മുരാരെ കണ്ണെന്ന് കണ്ണീരിങ്ങനെ ഉറ്റുവീഴും ആ നീണ്ട താടിയിൽ കൂടെ. അപ്പൊ എല്ലാവരും ആ ഖുതുബ കേട്ടിരിക്കുന്ന ആളുകളൊക്കെ കരയും. പണ്ടൊരു വയലു പറയണ മൂലായിരുന്നു സുഖവിരം മുസ്ലിയാർ. ആ സുഖവിരം മൂലാര് പിന്നെ വയലു പറയണമെന്ന് എൻ്റെ വാപ്പനോട് പറഞ്ഞു. ഞാൻ വയലു പറയാൻ വേണ്ടി തുടങ്ങിയപ്പോഴേ മറ്റേ ആ ആയത്തുണ്ടല്ലോ, എന്താണ് ഹൗഫം വത്തമായ എന്ന് പറഞ്ഞ ആയത്ത്, ആ ആയത്ത് ഓതി. ഞാൻ വയലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്നോട് പിന്നെ എൻ്റെ വാപ്പറിൻ്റെ കുട്ടിയെ, ഞാൻ സുഖവിരം മൂലാരെ വയലു കേൾക്കാൻ പോകുമ്പോൾ ഇജി ഓതിയ ആയത്തുണ്ടല്ലോ, അത് മൂപ്പര് ഓതിയാൽ ആ ആയത്ത് ഇങ്ങനെ തീരുമ്പോത്തിന് എല്ലാവരും കരയുന്നു, എല്ലാവരും കരയും. അത് അന്നത്തെ ആളുകളുടെ അവരെ ഒരുപാട് ഘടകം ചേർന്നതാണ്, മനസ്സിലാവും. ഈ നമ്മളിപ്പോഴത്തെ പുതിയ കുട്ടികൾ അവരെ ആകർഷിപ്പിക്കത്തക്ക രീതിയിൽ നമ്മൾ ഇതൊക്കെ നന്നാക്കുക. ഇത് നന്നാക്കാന പരിഷ്കരിപ്പിക്കാന്നല്ല, അതിനെന്താക്കുക? കമാഹു അഹക്കുവരെ വീടുക, കമാഹു അഹക്കുവരെ വീടുക. ഇനി ഞാൻ വേറൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് ഇങ്ങനത്തതാണ് ഞാൻ ഇനി പറയണ്ടല്ലേ? എന്താ പറ ണെങ്കിൽ പറയണ്ടെന്ന്. അള്ളാഹു തആല ഖൈർ തരട്ടെ. നമുക്ക് ദൈവത്തിന് കിട്ടുന്ന സ്ഥലങ്ങളിൽ മുന്തിയ ഒരു സ്ഥലമാണ് മരണ വീട്. നമുക്ക് ദൈവത്തിന് കിട്ടുന്ന സ്ഥലങ്ങളിൽ മുന്തിയ ഒരു സ്ഥലമാണ് മരണ വീട്. എന്താണ് ജുമാക്കുള്ള ഗുണം? ജുമാക്കും മരണ വീട്ടിലൊക്കെ ഉള്ള ഒരു ഗുണം എന്താ? നിങ്ങൾ നമ്മളൊരു നോട്ടീസ് അടിച്ചാലും വരാത്ത പോലെ അവിടെ വരും. ഏയ്, ഒരു പോസ്റ്റർ ഇറക്കിയാലും വരാത്ത പോലെ വരും, ഒരു ക്ഷണിച്ചാലും വരാത്ത പോലെ വരും. വരുമോ വരൂലേ? അതൊക്കെ അടങ്ങിയ മരണ വീട്. പ്രത്യേകിച്ചും മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് നമ്മൾ ഒരു നാല് വാക്ക് സംസാരിക്കുക, ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുക മരണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അഞ്ച് മിനിറ്റ്. എന്നിട്ട് നമ്മളാണ് യാസീൻ ഓത അൽ ഫാത്തിഹ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഈ കുട്ടികളെ ശ്രദ്ധിച്ചിരിക്കണം. ചെറുപ്പക്കാർ ഓൻ്റെ മുടി നോക്കണ്ട, ഓൻ്റെ ഫാൻറ്റ് നോക്കണ്ട, ഓൻ മൊബൈലിൽ കളിച്ചു നോക്കണം. അൽ ഫാത്തിഹ എന്ന് ഉറക്കാണ് പറഞ്ഞാൽ അവിടെ ഇവിടെ നിൽക്കണം ആ കുട്ടികളൊക്കെ അടുത്തേക്ക് വന്നോ വന്നില്ലേ, വന്നോ വന്നില്ലേ. ആ കുട്ടി ഞാൻ പുറംകളി കാണാനാണ് എപ്പോഴും. ആ കുട്ടികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണേ. നമ്മൾ മര്യാദക്ക് യാസീൻ ഓതിയ അവരൊക്കെ നമ്മളൊപ്പം കൂടും, അവരൊക്കെ നമ്മളൊപ്പം കൂടും. ഇത് നമ്മളെ യാസീനേന് മര്യാദക്ക് വേണ്ടേ? നമ്മളാണ്ട് ഓതി തന്നെ യാസീനുൽ ഖുർആൻ ഹക്കീം ഇന്നക അൽ മുസ്ലിം സ്വറാത്തി മുസ്തഖീം സ്വറാത്തി അല്ലദീന അൻഅംത അലൈഹിം വൈറിൽ മഗ്ദൂബി അലൈഹിം. അങ്ങോട്ട് ഓതി തന്നെ, എവിടേക്ക് എത്തിയെന്നൊന്നുമില്ല. അതിൻ്റെ ഇടയിലുണ്ട് പഴയ പണ്ട് നമ്മളവിടെ ഉണ്ട് എൻ്റെ അയ്മല്ലാക്ക്, അയാൾ ഓതിനെ പിരാന്ത് പിടിച്ചു. നമുക്ക് എന്താണ് ഓതി എല്ലാവരും അൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ എല്ലാവരും പതുക്കെ അങ്ങനെ ഓതാണ്. ഓതിനീൻ്റെ അടിയിൽ ഇയാൾ ഒളിരിപ്പിലും എല്ലാവരും ഓത്തും സ്വീപ്പായി. എന്നാ ഞാൻ അവിടെ നിന്നാണ്ട് ഇയാൾ കിട്ടുകയാണ് ചെ തിരക്കുള്ളത്. ഒളിരിപ്പിലും പിന്നെ പിന്നെ മൂപ്പര് പിന്നെയും മുങ്ങി. പിന്നെ കുറേ ആണ്ട് എത്തിങ്ങാണ്ട് ആളുകളൊക്കെ ഓത്തൊക്കെ ഒന്ന് രണ്ടാമത് റെഡിയാക്കി ഇങ്ങനെ വരികയാണെങ്കിൽ അപ്പോൾ ഒമാ അഞ്ചല്ല ഒന്നിരിക്കൽ സിർ അല്ലെങ്കിൽ ജോഹർ രണ്ടും അല്ലാത്ത. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, ഞാൻ ജനങ്ങളടിയിൽ ജീവിക്കുന്ന ആളാണ്. ഇവിടെ എൻ്റെ ദാഴികളായ ഉസ്താദുമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഇതൊക്കെയാണ് മാറ്റി. അൽ ഫാത്തിഹ ഫാത്തിഹ ഓതിയിട്ട്
നല്ലൊരു ഫാത്തിഹ എല്ലാവരും. നമ്മൾ പള്ളിക്കാലം മുദരിസും കുട്ടികളും ഉണ്ടെങ്കിൽ, മദ്രസയിൽ അഞ്ച് ഉസ്താദന്മാരുണ്ടെങ്കിൽ, നിങ്ങൾ അഞ്ചാളും ഒപ്പം അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആയത്ത് തുടങ്ങണതും വെക്കണതും ഒക്കെ അങ്ങനെ ഒപ്പം ഒപ്പം. എന്നിട്ടോ വലല്ലാല്ലീൻ, അഞ്ച് അഞ്ച് മുഅല്ലിമീങ്ങളും അല്ലെങ്കിൽ പത്ത് പിന്നെ മുതാല്ലിമീങ്ങളും ഉസ്താദും ആമീൻ. അപ്പോൾ ആ ഫാത്തിഹ തീരുമ്പോൾ തന്നെ ആ സ്പീഡിൽ പോണവരൊക്കെ തിരിച്ചു വന്ന് നമ്മളൊപ്പം പാകാവും. എന്നിട്ട് യാസീനാണ് ഊദാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാസീൻ. والقران الحكيم انك لمن المرسلين على صراط مستقيم. ഓരോ ആയത്തും അങ്ങനെ ഒരു യാസീൻ ഓതിയൊക്കെ നിങ്ങൾ, ആ യാസീനോത്ത് മാത്രം ഒരു വലിയ വിപ്ലവമുള്ള ദൈവത്തായിരിക്കും. ആ ആ മയ്യത്തിൻ്റെ അടുത്ത് കൂടി അവിടുന്ന് വന്നോലും ഇവിടുന്ന് വന്നോലും മറ്റോടത്ത് നിന്ന് വന്നോലും അവിടുന്ന് വന്നോലും എല്ലാവരും പറയും. ആ മഹല്ലത്തിൽ പോയാൽ അവിടെ ഒരു ഉസ്താദും പത്ത് മുത്താലിമ്യങ്ങളുണ്ട് പോലെ യാസീനോത്ത് മതി നമ്മളെ വാപ്പാക്ക് സ്വർഗം കിട്ടാൻ. പോലെ യാസീനോത്ത് മതി നമ്മളെ വാപ്പാക്ക് സ്വർഗം കിട്ടാൻ. പറയോ പറയില്ലേ? ഇത് നിങ്ങൾ പ്രിയപ്പെട്ട ദായികളായ ചെറുപ്പക്കാരെ, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇളത്തിൽ ഹസന വജാദിൽഹും ബില്ലതി അഹ്സൻ. മൗഇളത്തുൻ ഹസന എന്ന് പറഞ്ഞത് എങ്ങനെ? മൗഇളത്ത് നമ്മളെ ഉപദേശം, ഉപദേശം എന്ന വയല് വേറെ, നസീഹത്ത് വേറെ, ഒസിയത്ത് വേറെ. ഏറ്റവും മോശപ്പെട്ട നാട്ടിലൊരാൾ മഹല്ലത്തിൽ ജീവിക്കണമെങ്കിൽ നമ്മളെ കുടുംബത്തിലാണെന്ന് നോക്കിക്കോളി അല്ലേ. എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ലേശം ഒരു പലിശൻ്റെ ഏർപ്പാടിൻ്റെ ചെറിയൊരു സംഗതിയുണ്ട്. വകയിലൊരു കുടുംബമാണ് മോനോ, അയാളോട് ഉപദേശിക്കാൻ എനിക്ക് പറ്റൂല, കാരണം നാട്ടിലെ കാരണവരാണ്, അങ്ങനത്തെ പ്രധാനപ്പെട്ട നമ്മളെ കുടുംബത്തിലെല്ലാവരും ബഹുമാനിക്കുന്ന ആൾ. പക്ഷെ മൂപ്പര് ആഴ്ചയിൽ ആഴ്ചയിൽ മൈസൂർ പോകും കച്ചവട സംബന്ധമായിട്ട്. ഞാൻ പണ്ട് ബഷീർ ഫൈസിൻ്റെ ഒരു കാസറ്റ് ഉണ്ടായിരുന്നു, ആ കാസറ്റ് വാങ്ങിയിട്ട് എന്ത് ചെയ്തു, ഞാനതിൻ്റെ മുമ്പ് നമ്മളെ സി ഫൈസിൻ്റെ ഒരു കാസറ്റ് ഉണ്ടായിരുന്നു, മരണാനന്തര ജീവിതമാണ് മൂപ്പര് മരണാനന്തര ജീവിതമല്ല മൊത്തം. അപ്പോൾ അപ്പോൾ ആ കാസറ്റ് തൊട്ട് കൊടുത്തു ആദ്യം. അപ്പോൾ മൂപ്പര് പിന്നെ കാക്കെന്നോട് പറഞ്ഞു എൻ്റെ അടുത്ത് ഇഞ്ഞു കാസറ്റ് ഉണ്ടോ ചോദിച്ചു. രണ്ടാമത്തെ കാസറ്റ് ഏത് കൊടുത്തു? ഈ പലിശ സംബന്ധമായിട്ട് കൊടുത്തു. ഇതിങ്ങനെ മൈസൂർക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും അതിങ്ങനെ കേട്ടുങ്ങാണ്ട് ഒരു ദിവസം ഉണ്ട് കാക്ക രാവിലെ അഞ്ചടുത്തേക്ക് വരുന്ന കുടുംബം. അല്ല കുട്ടി എജ്ജി തന്നാ മോലാരെ വയറു കേട്ട് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്തല്ലോ മനെ, ഇനി എന്താ അതിന് വജ്ജിയെന്ന് ചോദിച്ചു. കണ്ടങ്ങൾ ബിൽ ഹിക്മത്തി, ബിൽ ഹിക്മത്തി. നമുക്ക് പറയാൻ പറ്റാത്തത് പല കോലത്തിലും നമുക്ക് നടത്താൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും മോശപ്പെട്ട ആൾക്കാരെ നന്നാക്കണമെങ്കിൽ ഒരേറ്റ് കൂടെ നിൽക്കുക. ഞാൻ ചോദിക്കട്ടെ ഉസ്താദെ, നിങ്ങൾ ആഗ്രഹിക്കണത് എന്താ? ഒരാൾ നിങ്ങളോട് ദേഷ്യം പിടിക്കണമെന്നാണോ ആഗ്രഹിക്കണത്? നിങ്ങളെപ്പറ്റി ഈബത്ത് പറയണമെന്നാണോ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ആഗ്രഹിക്കണത് എന്താണോ അത് തിരിച്ചു കൊടുക്കണം. അർറഹ്മത്തു ബിർറഹ്മത്തി ഇർഹം തുർഹം, ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങാം, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാം, മനസ്സിലല്ലേ? ആ ആദരവ് കൊടുത്ത് അനുസരണം വാങ്ങാം. നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ കടിച്ചു കുറച്ചും കൊടുത്ത് തിരിച്ച് ഇങ്ങോട്ട് സ്നേഹം കിട്ടണം. നടക്കില്ല മക്കളെ, മഹല്ലത്തിൽ ആയിരം ആളുകളോടും ഒരു പുഞ്ചിരിക്കുന്ന മുഖം, നല്ല തൊലാക്കത്തുൽ വജ്ഹ്, തീബുൽ കലാം, തീബുൽ കലാം. ഔസാനി ഖലീലി, എത്ര ഹദീസ് ഉണ്ട്, എത്ര ഹദീസ് ഉണ്ട്. ഔസാനി ഖലീലി, നബി തങ്ങളെന്നോട് വസീയത്ത് ചെയ്തു, നിങ്ങളെ മഹല്ലത്തിൽ ഒരാളോട് നിങ്ങൾ വസീയത്ത് ചെയ്തുക്കണം. ഒറ്റ ആളെ നമ്മൾ ഇതുവരെ വസീയത്ത് ചെയ്തുക്കണം. വസീയത്ത് പറഞ്ഞാൽ മരണപത്രം എഴുതി വെക്കൽ മാത്രം. ഔസാനി ഖലീലി എന്ന് അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ മരണപത്രം എഴുതി വെച്ചു എന്നാ ഒന്നും ആലോ. ഔസാനി, അപ്പം മോശപ്പെട്ട് ജീവിക്കുന്ന ആളെ നമ്മളെ കൂടെ കൂട്ടി നമ്മളെ സന്തോഷമാക്കി ഒരു ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് ഓനൊറ്റ രോഗിയായി അല്ലേ, അവനെ നന്നാക്കിയെടുക്കാൻ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ഉപദേശിച്ച് നോക്കി നന്നാകാത്തൊരു ദുനിയാവിലില്ല.